നമസ്കാരം. അഴിമതിക്കും കള്ളപ്പണത്തിനും എതിരെയുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ കഴിഞ്ഞ കുറേ മാസങ്ങളായി കടുപ്പിക്കുകയാണ്. പശ്ചിമ ബംഗാളിലും ജാർഖണ്ഡിലും ഇന്നിപ്പോൾ മുംബൈയിലും കേരളത്തിലും എല്ലാം നിരവധി സംസ്ഥാനങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട വലിയ അന്വേഷണങ്ങളും ചോദ്യം ചെയ്യലുകളും റെയ്ഡുകളും എല്ലാം നടക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ മന്ത്രിയെ തന്നെയാണ് ഇഡി റെയ്ഡ് ചെയ്ത് പിടികൂടിയത്. മന്ത്രിയുടെ സുഹൃത്തിന്റെ പക്കൽ നിന്നും കോടിക്കണക്കിന് രൂപ, ഏതാണ്ട് 22 കോടിയോളം വരുന്ന കറൻസി നോട്ടുകൾ പിടിച്ചെടുത്തിരുന്നു. അതുമാത്രമല്ല, ജാർഖണ്ഡിലും അനധികൃത ഖനന ഇടപാടുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡിലും ഇഡി കേസ് അന്വേഷണം കടുപ്പിക്കുകയാണ്. ജാർഖണ്ഡിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത അനുയായിയായ എംഎൽഎയുടെ പക്കൽ നിന്നും ഇതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം പിടിച്ചെടുക്കുകയും എംഎൽഎ പങ്കജ് മിശ്ര അറസ്റ്റിലാവുകയും ചെയ്ത വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്. ജാർഖണ്ഡിലെ അനധികൃത ഖനനം വളരെ ഏറെ നാളായി രാഷ്ട്രീയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയ കേസായിരുന്നു. ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസും തമ്മിലുള്ള കൂട്ടുകക്ഷി ഭരണമാണ് നടക്കുന്നത്. അവിടെ വലിയ തോതിൽ പ്രകൃതി വിഭവങ്ങൾ ഭരണത്തിൻ്റെ തണലിൽ, ഭരണവുമായി ബന്ധപ്പെട്ടവർ, എംഎൽഎമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രിയുടെ ബന്ധുക്കൾ, ഇവരെല്ലാം തന്നെ വിവിധ ഇടങ്ങളിൽ നിന്നും പ്രകൃതി വിഭവങ്ങൾ അനധികൃതമായി ചൂഷണം ചെയ്യുന്നു. വിലയേറിയ പാറ ഖനനം, പാറ ഉൽപ്പന്നങ്ങൾ, ഇവയെല്ലാം അനധികൃതമായി ഖനനം ചെയ്യുകയും അത് പുറത്തേക്ക് കടത്തുകയും ചെയ്യുന്നു. അങ്ങനെ പുറത്തേക്ക് കടത്തിയ പങ്കജ് മിശ്ര എന്ന എംഎൽഎയുടെ ഖനന സാമഗ്രികളടക്കം 30 കോടി രൂപയുടെ വില വരുന്ന കപ്പലടക്കം, ഖനന വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്ന അല്ലെങ്കിൽ ഖനന വസ്തുക്കൾ കടത്തുന്ന, നിയമവിരുദ്ധമായി കടത്തുന്ന കപ്പലടക്കം നിരവധി യന്ത്ര സാമഗ്രികളും ട്രക്കുകളും അടക്കം കഴിഞ്ഞ ദിവസം ഇഡി പിടിച്ചെടുത്തിരുന്നു. അഴിമതിക്കെതിരെ, കള്ളപ്പണത്തിനെതിരെ വലിയ പോരാട്ടമാണ് ഈ കാലഘട്ടത്തിൽ ഇഡി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് എംഎൽഎമാരെ ഇന്ന് പശ്ചിമ ബംഗാളിലെ മിഡ്നാപൂരിലേക്ക് പോകുന്ന വഴി ഹൗറയിൽ വച്ച് അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെടുത്തി വേണം ഈ സംഭവത്തെ കാണാൻ. ഇഡി ജാർഖണ്ഡിലെങ്ങും വലിയ റെയ്ഡുകൾ നടത്തുകയാണ്. കോടിക്കണക്കിന് രൂപ പിടിച്ചെടുക്കുന്നു. ഈ തുക സംസ്ഥാനത്തിന് പുറത്തേക്ക് കടത്താൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ലഭ്യമാകുന്ന സൂചന. 3 കോൺഗ്രസ് എംഎൽഎമാർ, ജാർഖണ്ഡിൽ നിന്നുള്ള 3 കോൺഗ്രസ് എംഎൽഎമാർ എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത രീതിയിലുള്ള പണവുമായി, ഉറവിടം വെളിവാക്കാൻ കഴിയാത്ത കറൻസി നോട്ടുകളുമായി യാത്ര ചെയ്യുകയായിരുന്നു. രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ്, കൊൽക്കത്ത പോലീസ് ഇവരെ പിന്തുടരുകയും വണ്ടി തടഞ്ഞ് ഹൗറയിൽ വച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇവർ മിഡ്നാപൂരിലേക്ക് പോവുകയായിരുന്നു. രഹസ്യ വിവരം കൊൽക്കത്ത പോലീസിന് ലഭിച്ചു. പശ്ചിമബംഗാൾ പോലീസ്, പശ്ചിമബംഗാൾ സർക്കാർ എല്ലാവരും ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുന്ന സമയമാണ്. കാരണം മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് മന്ത്രി പാർത്ഥ ചാറ്റർജി. പാർത്ഥ ചാറ്റർജിയുടെ 2 സുഹൃത്തുക്കൾ, പെൺ സുഹൃത്തുക്കളുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയിരിക്കുന്നു. വൻ കള്ളപ്പണ ശേഖരം പിടിച്ചെടുത്തിരിക്കുന്നു. ഇതിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഈ തൃണമൂൽ കോൺഗ്രസിനെതിരെ വലിയ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് 3 കോൺഗ്രസ് എംഎൽഎമാരെ വൻതോതിൽ കള്ളപ്പണവുമായി പശ്ചിമബംഗാൾ അതിർത്തിക്കകത്ത് കിട്ടുന്നത്. പോലീസ് അവർക്കെതിരെ നടപടിയെടുക്കുന്നു, അവരെ അറസ്റ്റ് ചെയ്യുന്നു, ഇഡി ഉദ്യോഗസ്ഥരെത്തി ചോദ്യം ചെയ്യുന്നു. ഈ സൂചനകളും ഈ സംഭവ വികാസങ്ങളും സാഹചര്യവും പരിശോധിച്ചു കഴിഞ്ഞാൽ ജാർഖണ്ഡിൽ നടക്കുന്ന ഇഡിയുടെ അന്വേഷണവും ഇഡിയുടെ മുന്നേറ്റവും അഴിമതിക്കെതിരെ കേന്ദ്ര സർക്കാർ ഏജൻസിയായ ഇഡി നടത്തുന്ന വലിയ മുന്നേറ്റം, ആ മുന്നേറ്റത്തിൽ പിടിച്ചു നിൽക്കാനായി ഈ കയ്യിൽ കിട്ടിയ കള്ളപ്പണവുമായി കോൺഗ്രസ് നേതാക്കൾ കടന്നു കളയാൻ ശ്രമിച്ചതാണ്. പക്ഷേ പശ്ചിമ ബംഗാളിൽ വെച്ച് അവരെ പിടികൂടുന്നു. ഒരു പക്ഷേ കൊൽക്കത്ത പോലീസിന് രഹസ്യ വിവരം നൽകിയത് ഇഡി തന്നെയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസിയോ കേന്ദ്ര രഹസ്യ അന്വേഷണ ഏജൻസിയോ ഒക്കെ ആയിരിക്കാം. എന്തായാലും ഈ കള്ളപ്പണത്തിൻ്റെ ഉൽപ്പാദനം, അല്ലെങ്കിൽ ഈ കള്ളപ്പണം ശേഖരം, അഴിമതി, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിലൂടെ പണം ശേഖരിക്കുക, അത് സൂക്ഷിച്ചു വയ്ക്കുക, ഇതാണ് കള്ളപ്പണത്തിൻ്റെ ഒരു പ്രത്യേകത. ഇത് രാജ്യത്തിൻ്റെ ഏത് കോണിൽ ഒളിപ്പിച്ചാലും പിടിക്കാനുള്ള സംവിധാനം ഇപ്പോൾ അധികാരവും അതുപോലെ തന്നെ സംവിധാനങ്ങളും ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുണ്ട്. പ്രത്യേകിച്ചും നോട്ട് നിരോധനത്തിന് ശേഷം ഇന്ത്യ പൂർണ്ണമായും ഒരു ഫോർമൽ ഇക്കോണമിയിലേക്ക് മാറിയിരിക്കുന്നു. അവിടെ കള്ളപ്പണത്തിൻ്റെ വ്യാപാരം, അല്ലെങ്കിൽ കള്ളപ്പണ ഇടപാടുകൾ എളുപ്പം പിടിക്കപ്പെടാനുള്ള ഒരു സാഹചര്യത്തിലാണ്. രാഷ്ട്രീയ നിറം നോക്കാതെ, രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിയുടെ നിറം
ഉള്ളടക്കം നോക്കാതെ മുഖം നോക്കാതെ അഴിമതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ അതിന്റെ ഉത്തമ ഉദാഹരണവും തെളിവുകളുമാണ് ഇന്നിപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും മുംബൈയിൽ നിന്നും മുംബൈയിലെ ശിവസേന നേതാവ് സഞ്ജയ് റാവത്തിന്റെ വസതികൾ ഇന്ന് രാവിലെ 7 മണിക്ക് ഇഡിയുടെ റെയ്ഡ് നടക്കുകയാണ് ഇവിടങ്ങളിലെല്ലാം അഴിമതിക്കും കള്ളപ്പണത്തിനുമെതിരെ ശക്തമായ മുന്നേറ്റമാണ് ഇഡി നടത്തിക്കൊണ്ടിരിക്കുന്നത് വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്